അച്ഛനാണ് ഇവിടുത്തെ രാജാവ്. ഇതിവിടെ അമ്മയുടെ താഴെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെ പോയി കിടക്കുക കേട്ടോ. ഡോറ അല്ലേ, ഇത് ഡോറ. ഡോറ ഡോറാപ്പി, ഈ കുഞ്ഞുങ്ങളെ അവള് ചീറ്റുവോ? ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ഒരു അമ്മയെ മോനെ കാണിച്ചിട്ട് ഇപ്പൊ കാണിച്ചത് ബ്ലാക്കിന്റെ അമ്മ അവന്റെ അനിയനാണോ ചേട്ടനാണോ എന്നൊന്നും അറിയില്ല. കണ്ടോ ഒരു പാല് കുടിക്കുക ഗൈസ്. എന്താണ് ബബ്ലു? ബബ്ലു വാവിച്ച് പാല് കുക്കാണോ നീയേ? നമ്മുടെ നീലക്കന്നെ അവൻ അത്രയും നേരം നോക്കിക്കൊണ്ടിരുന്നത്. ക്യാമറ ഓൺ ആക്കിയപ്പോൾ അപ്പുറത്തേക്ക് നോക്കി, ഇങ്ങനെ നോക്കി ഷെപ്പാണ്ടി താക്കുടേ ഞങ്ങളുടെ നീലക്കന്നെ. അപ്പം ഇവൻ ഞങ്ങളുടെ ലക്കിക്കുട്ടൻ്റെ മോനാണ്. അപ്പോൾ ലക്കിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ലക്കി ഇപ്പോൾ എവിടേക്കോ പോയി, എവിടേക്കാണെന്നറിയില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് പോയി വരും. അപ്പോൾ ഞങ്ങൾ ഓർത്ത് വന്നോളും എന്നോർത്ത് കുറേ നാൾ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ 2-3 മാസമായി അവൻ പോയിട്ട്. ഞങ്ങൾ തോന്നുന്നു ഏതെങ്കിലും വീട്ടിൽ അവൻ സേഫ് ആയിരിക്കുമെന്ന് കരുതി ഞങ്ങൾ കുറേ അന്വേഷിച്ചവിടെയും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾക്കറിയാത്ത ഏതെങ്കിലും വീട്ടിലുണ്ടാവും. അപ്പോൾ അത് അവൻ്റെ മോനാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവനെ കൊടുക്കാത്തത്. അപ്പം അവൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങൾ ഇവനെ കൂടാക്കി. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ക്യാറ്റ് ലവേഴ്സ് ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ഡോഗ്സിനെ ഇഷ്ടമാണ്, ക്യാറ്റ്സിനെ ഇഷ്ടമാണ്. പക്ഷെ ക്യാറ്റാണ് കൂടുതൽ. ഞാൻ 9th പഠിക്കുന്ന ടൈമിൽ ഇങ്ങനത്തെ ഒരെണ്ണത്തിന് കിട്ടാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ കിട്ടിയപ്പോൾ അതിൻ്റെ എന്താ പറയുക മഹാസാഗരമായി. ഇവിടെ എവിടെ നോക്കിയാലും കുഞ്ഞുങ്ങളും പേർഷ്യനും ഉണ്ട്. ഇവൻ്റെ ബ്ലൂ അയ്യ നീലക്കണ്ണുള്ള കാമുകനോടി അവിടെ ഇരുന്ന് ഫ്ലവർ തരും. ഫ്ലവർ എടുക്കാൻ കൊച്ചു കണ്ട. ഇവരെൻ്റെ കൈ തന്നെ ഉണ്ട് കേട്ടോ, കരയുന്നുണ്ട്. ഞാൻ താഴെ ഇറക്കട്ടെ, പിടച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. താഴെ വീണയിലും ഇവരെ ഇറക്കട്ടെ. അപ്പം ഇവിടെ ഇവർക്ക് നല്ല ഉച്ച സമയമാട്ടോ. അപ്പം ടാങ്ക് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ടാങ്ക് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തതാണ്. ഓറഞ്ച് ഫ്ലേവർ ആട്ടോ. ഓറഞ്ച് ടാങ്ക് ലവേഴ്സ് ആരെങ്കിലും ഇടയിൽ പറയണേ. നമ്മൾ മിക്സിയിലൊക്കെ മിക്സ് ചെയ്ത് ഈ കളർ വരും. എന്താണെന്നറിയില്ല, ഈ കളറാണ് വന്നത്. ഇത് നമുക്ക് കമലാശിക്ക് കൊണ്ട് കൊടുക്കാം. വാങ്ങുമെന്ന് എനിക്കറിയില്ല, കൊടുത്തോക്കാം. കുടിക്കുമെന്നറിയില്ല. കമൽ അപ്പോൾ അമ്മ ഈ ടാങ്കിലേക്ക് പഴം കൂട്ടിയടിക്കാൻ പോകും. ബാലൻസ് വന്ന് കുറച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് ബാലൻസ് വന്നു. അപ്പോൾ അതിലമ്മ പഴം ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോവാം. അടിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഇതിങ്ങനെ വന്നു ഗൈസ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഓറഞ്ച് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ടാങ്കും കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും ഒരു ഞാലിപ്പൂവൻ പഴം അല്ലേ, ഞാലിപ്പൂവൻ പഴം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഓറഞ്ച് ഷേക്ക് ഉണ്ടാക്കാം ഗൈസ്. ഇത് നമുക്കിനിയും നമ്മുടെ കണ്ണൻ ചേട്ടന് കൊണ്ടു കൊടുക്കാം. പുള്ളി അവിടെ വന്നിട്ട് നമ്മുടെ പറമ്പിലാണല്ലോ, അറ്റം വരെ പോകണം. അപ്പം ഞാനിന്നിവിടെ നമ്മുടെ അന്നദാനമൊക്കെ പോലെ ഞാൻ ടാങ്ക് ദാനമായിട്ട് ഇറങ്ങിയേക്കാം. നമുക്കത് കൊണ്ട് കൊടുത്തിട്ട് വരാം. മട്ടൻ കറിയായോ? അമ്മ സ്പെഷ്യൽ മട്ടൻ കറിയായി ഗൈസ്. നമുക്കിനി നല്ല ചൂട് ചോറും മട്ടൻ. നമ്മളവിടെ കണ്ണൻ ചേട്ടന് ഫുഡ് കൊടുക്കും. ഇന്ന് ചോറിനെന്താ സ്പെഷ്യൽ? മട്ടനും കുമ്പളങ്ങയും പരിപ്പും കൂടി കറി വെച്ചു തേച്ചാമ.
ഗൈസ്, അപ്പോൾ ഞാൻ ചോറിനാൻ പോകണം. അപ്പോൾ നമ്മുടെ നല്ല കുത്തരിച്ചോറും നല്ല മട്ടൻ കറി, നല്ല ചൂട് കുത്തരിച്ചോറും ചൂട് മട്ടൻ കറി. ഞാൻ പരിപ്പെടുത്തില്ല, കാരണം മട്ടൻ ഉണ്ടെങ്കിൽ പിന്നെ പരിപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതാണ് എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയാനായിട്ട്. ഫ്രണ്ടിൽ തന്നെ പാടം, പിന്നെ ചുറ്റും ജാതി മരങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ജാതിയാണ് പറമ്പിൽ മെയിനായിട്ട്. പിന്നെ അടയ്ക്ക സംഭവങ്ങളൊക്കെ ഉണ്ട്, തെങ്ങൊക്കെ ഉണ്ട്. എന്നാലും കൂടുതലും ജാതിയാണ് ഞങ്ങൾക്ക് ഉള്ളത്. ഇതൊക്കെ ജാതിയാണ്. പിന്നെ ഇത് നമ്മുടെ റംബൂട്ടാനാണ്. ഇത് ബഡ് ചെയ്തതാണ്. ബഡാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, ബഡാന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അത് നിറച്ചും പൂത്തിട്ടുണ്ട് കേട്ടോ. കൊലക്കുത്തി പൂക്കാന്നറിയില്ല പോലെ പൂത്തിട്ടുണ്ട് കണ്ടോ. അങ്ങനെ എന്താ, പശുക്കളിൽ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. പശുവല്ല, അത് കിടാവാണ്, പശുക്കിടാവാണത്. പിന്നെ അമ്മയുടെ തോട്ടം. അമ്മ എനിക്ക് എന്തോ തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെന്നറിയാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്താന്ന് നമുക്ക് നോക്കാം. ഇനി വല്ല വിശക്കായാണോ? അമ്മ ഇവിടെ പണ്ട് അപ്പുറത്തെ പറമ്പിൽ വെച്ചിട്ട് ഇവിടെ നാഗകന്യകയെ കണ്ടു എന്നും പറഞ്ഞിട്ടുണ്ട്. അതിന് പറഞ്ഞു വന്ന് ലക്ഷണമൊക്കെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു അതിനെയാണ് ഈ മൂർഖൻ എന്ന് പറയുന്നത്. ഇതെവിടെയൊക്കെ കൊണ്ടോണേ ഇവിടെ. വാവ് ഗൈസ്, ഇതാണ് സ്വീറ്റ് അമ്പഴം. മധുരം ഉണ്ടോ? പഴുത്തേ? അപ്പം എന്താ പഴുക്കാത്ത? അത് നിർത്തി നോക്കിയേ. ഇതാണ് ഗൈസ് സ്വീറ്റ് അമ്പഴം. ഇത് പൊട്ടിക്കട്ടെ. സ്വീറ്റ് അമ്പഴം. നമുക്ക് എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. സ്വീറ്റ് എന്ന് പറഞ്ഞിട്ട് പുളിയാള. അറ്റാമ്പഴത്തിന്റെ പുളിയില്ല, ഉപ്പും പുളിയൊക്കെ കൂട്ടി വയ്ക്കുന്നതാ. പഴുത്തിട്ടില്ല, പഴുത്ത് കഴിയുമ്പോൾ തന്നെ മധുരം വരും. ഉള്ളിലൊക്കെ എടുക്കുമ്പോൾ മധുരം കിട്ടും. ടേസ്റ്റ് ഇല്ലേ? വേറെ എന്തോ കൂടി ഉണ്ടെന്ന് പറഞ്ഞു. നോക്കാം. ഇവിടെ ഉണ്ടല്ലേ ഗൈസ്. ഇതാണ് അടുത്ത സംഭവം. ഇത് വന്നിട്ട് കറി നാരകമാണ്. ഇതിനിപ്പോൾ എന്താ കുഴപ്പം? മൂത്തിട്ടില്ല ഗൈസ്. നമ്മുടെ അമ്പഴം ഞാൻ കഴിച്ചു വെച്ചത് എത്ര. ഇതിപ്പോൾ ഉള്ളിലേക്ക് നല്ല മധുരം ഉണ്ട് കേട്ടോ. കഴിച്ച് കടിച്ചടിച്ചേക്ക് ഒരു രസം. ഇത് വന്നിട്ട് നമ്മുടെ സെയിലിനായിട്ട് നമ്മൾ നിർത്തിയേക്കുന്ന ക്യാറ്റ്സ് ആണിത്. 3 മെയിലാണ്. ഇതിൽ ഒരെണ്ണം ഓർഡർ തന്നിട്ടുള്ളതാണ്. ബാക്കി 2 മെയിലുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ റേറ്റ് വന്നിട്ട് ഞങ്ങളിപ്പോൾ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ 50% ഡിസ്കൗണ്ടിലാണ് സംഭവം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അത്ര റേറ്റ് ഒന്നുമില്ല, അഫോർഡബിൾ ആണ്. നോർമലി അഫോർഡബിൾ ആണ്. അതിൻ്റെ 50% നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഓക്കെ, ബ്ലൂ ഐ ആണ്, പ്യുവർ വൈറ്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും വന്നിട്ട് ഡോൾ ഫേസ് ആട്ടോ. ഇത് വന്നിട്ട് ഡോൾ ഫേസ് ആണ്. എല്ലാം 3 ക്യാറ്റും ഡോൾ ഫേസ് ആണ്, മെയിലാണ്. എന്നിട്ട് ഡോൾ ഫേസ് ആട്ടോ. ഇത് വന്നിട്ട് ഡോൾ ഫേസ് ആണ്. എല്ലാം 3 ക്യാറ്റും ഡോൾ ഫേസ് ആണ്, മെയിലാണ്. ഓക്കെ, ഇന്ന് ഹെയർ ഓയിൽ ചെയ്യാനുള്ള ഒരു ഇതിലാണെന്ന് വെച്ചാൽ, അപ്പോൾ ഇന്ന് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഹെയർ ഓയിൽ ചെയ്യണം. അപ്പോൾ ഹെയർ ഓയിൽ ഞാൻ അമ്മ ബാക്ക്ഗ്രൗണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഹെയർ ഓയിൽ എൻ്റെ ഓയിൽ ഞാൻ കൊണ്ടുവന്നില്ല. വേണ്ട, കിടത്തണ്ട. എൻ്റെ ഓയിൽ ഞാൻ കൊണ്ടുവന്നില്ല. അപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പാരച്ചൂട്ടാണുള്ളത്. അപ്പോൾ ഞാൻ വലിയ രീതിയിൽ ഹെയർ കെയർ ഒന്നും ചെയ്യാറൊന്നുമില്ല. എന്നാലും ഇപ്പോൾ കുറച്ച് ദിവസം ഓയിൽ അപ്ലൈ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഓയിൽ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ഞാനവിടെ വീട്ടിൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിലിൻ്റെ വീഡിയോ ചെയ്യാം.
അതൊന്നും എനിക്ക് റിസൾട്ടായി വരുന്നേ ഉള്ളൂ. എത്ര നാളെ കെയർ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് നാളായുള്ളൂ ഹെയർ കെയറൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ റിസൾട്ടായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, കംപ്ലീറ്റ് എനിക്ക് ഹെയറിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ടായതിന് ശേഷം ഞാൻ എൻ്റെ ഓയിൽ, ഹെയർ കെയർ കാര്യങ്ങൾ, പാക്ക് ഒക്കെ ഞാൻ ചെയ്യാം. ഇന്നിപ്പോൾ പാക്കൊന്നും എടുത്തില്ല, മടിയാണ്. ഒരു സൺഡേ കിട്ടുന്നില്ല. ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഡീടാങ്കിങ് ചെയ്ത് കെട്ടി വെച്ചിരുന്നാൽ ഡീടാങ്കിങ് ചെയ്തിട്ട് വേണം ഹെയറിൽ ഓയിൽ മസാജ് ചെയ്യാൻ. ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഫിംഗേഴ്സിൻ്റെ ടിപ്പിലത്തെ ഈ ഭാഗങ്ങളിൽ ഓയിൽ വെച്ചിട്ട് ആ ഭാഗം വെച്ചാൽ നമ്മുടെ നഖം നമ്മുടെ സ്കാൽപ്പിൽ തൊടരുത്. ഈ ഭാഗങ്ങളാണ് വെച്ചാൽ നമ്മൾ മസാജ് ജസ്റ്റ് ഇങ്ങനെ, അതായത് നമ്മൾ സർക്കുലാർ മോഷനിൽ വേണം നമ്മൾ ഹെയറിൽ ഓയിലിടാൻ. ഓക്കെ, ഇപ്പോൾ ഹെയർ കെയർ വീഡിയോസിന് ഇടാത്തത് അതുകൊണ്ടാണ് ഇങ്ങനെ. നോർമലി ഹെയർ കെയർ ഞാൻ ഓവർ കെയർ ഒന്നും ചെയ്യാറില്ല. ഓവർ കെയർ എന്നല്ല, ഒട്ടും കെയർ ചെയ്യാറില്ല എന്ന് പറയാൻ. ജോലിക്ക് തുടങ്ങിയാൽ ജസ്റ്റ് രാവിലെ ഒന്ന് വെറുതെ ഒന്ന് ഹെയർ വാഷ് ചെയ്യും, പോവും. ഓയിലിടാനൊന്നും ടൈം കിട്ടാറില്ല. വീട്ടിലിരിക്കുകയാണെങ്കിൽ ഓയിൽ മസാജ് എല്ലാം ചെയ്യും. പക്ഷെ ഇപ്പോൾ എന്ന് വെച്ചാൽ ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതൊന്നും ആയിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ഹെയർ ഓയിലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയും ഇപ്പോൾ സമയം ഒരു 5-5:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഫുഡിങ് സ്നാക്സ്, അതായത് ഈവനിങ് ടീ ടൈം വന്നിട്ട് കുറച്ച് വൈകിയാണ്. അപ്പോൾ ഞങ്ങൾ 7 മണിയൊക്കെ ആയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എന്താ പരിപാടീസ് എന്നൊക്കെ നോക്കാം. അമ്മ ദാ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഇത് നേരത്തെ കാണിച്ചത് നമ്മൾ അപ്പോൾ അവിടേക്ക് വേറെ പോയി കൊടുത്ത് കഴിഞ്ഞു. ഇനി അതെന്തെന്നാ കൊടുക്കണേ? മട്ടനോ? പൂച്ചകളൊക്കെ ലക്ഷറി. മട്ടൻ വേവിച്ച് വെറുതെ വേവിക്കോ? കാണിച്ചു കൊടുക്കാം. റേഷൻ കാർഡുള്ളവരൊക്കെ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തോളൂ. മട്ടൻ, മഞ്ഞൾ, ഉപ്പിടൂല, രോമം കൊടിയതുകൊണ്ട് ഉപ്പിടാൻ പാടില്ല. മഞ്ഞളിട്ട് വേവിച്ച മട്ടൻ. എന്നും മട്ടൻ കൊടുക്കണേ? ചിക്കൻ കൊടുക്കും, ബീഫ് കൊടുക്കും, എല്ലാം കൊടുക്കും. എന്നും മട്ടനൊന്നുമല്ല. മട്ടൻ എല്ലാ ദിവസങ്ങളും മട്ടൻ കൊടുക്കും. ഇതിപ്പോൾ അവരുടെ കൂട്ടിൻ്റെ അടുത്ത് വന്നിട്ട് അപ്പുള്ള കഴിക്കണേ. നമ്മൾ പൂച്ചക്കൂട് എടുത്തിട്ട് കാർ പോർച്ചിലേക്ക് വെച്ചു കേട്ടോ. അവരെടുത്തിട്ട്, കാരണം രാത്രിയല്ലേ മഴ എങ്ങാനും പെയ്ത നനയുണ്ടാന്ന് ഓർത്തിട്ട് നമ്മൾ കാർ പോർച്ചിലേക്ക് വെച്ചു. റോക്കി അപ്പുറത്താണ്. റോക്കി ഇവിടേക്ക് കൊണ്ടുവന്നിട്ടില്ല. അമ്മ അവിടെ ഗാർഡനിൽ നടക്ക് നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനപ്പോൾ ഇവിടെ ചുമ്മാ ഫോൺ നോക്കിയിരിക്കുന്നു. അപ്പോൾ അച്ചാമ്മ കൊണ്ടുവന്നിട്ട് ഞാനിപ്പോൾ 9 വന്നു. ചായ കുടിക്കാൻ ടൈമായി. ഒരു 7-7:30 കഴിഞ്ഞ് വന്നു. അപ്പോൾ നമുക്കിനി ചായ കുടിക്കാം. അതാ അച്ചാമ്മ വിളക്ക് കൊളുത്തി നാമം ജപിച്ച് കഴിഞ്ഞ് വന്നതാട്ടോ. ഗൈസ്, ഇപ്പോൾ സമയം ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ വൈകുന്നേരത്തെ ഫുഡിങ് എന്ന് പറഞ്ഞാൽ ചായയും നേരത്തെ ഫുഡിങ് ഒന്നിച്ചായിരിക്കും. അപ്പോൾ ഞാൻ കാപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഇടിയപ്പം ഉണ്ടായിരുന്നു, രാവിലത്തെ ഇടിയപ്പമാണ്. അതിപ്പോൾ അമ്മ ബാക്കി മാവിപ്പം ഉണ്ടാക്കി തന്നു, അതെടുത്തിട്ടുണ്ട്. പിന്നെ മട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കത്തുള്ളൂ. ഇനിയും നൈറ്റ് നേരെ ഉറങ്ങാൻ അത്രേ ഉള്ളൂ, വേറെ ഫുഡിങ് ഒന്നുമില്ല ഇനിയും. അപ്പോൾ ഗൈസ്, ഇതാണ് ജാതിക്ക. ഇതെങ്ങനെയാണ് എടുക്കണേന്നുള്ളത്, ഇതിൻ്റെ പത്രി എങ്ങനെ എടുക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇത് കണ്ട, ഇത് നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ പൊളിച്ചു കൊടുക്കാം. പത്രി ഫ്ലവറായിട്ട് തന്നെ എടുക്കാം. പക്ഷെ ഫ്ലവറായിട്ട് എടുത്താലാണ് നമുക്ക് റേറ്റ് കിട്ടത്തുള്ളൂ. ജസ്റ്റ് എനിക്ക് ഫ്ലവറായിട്ട് കിട്ടുമെന്ന് അറിയില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം. ഗൈസ്, അപ്പോൾ ഇതാ നമുക്ക് ജാതിക്ക് കിട്ടി. ഇതാ ഫ്ലവറായിട്ട് കണ്ടോ, ഈ റൗണ്ട് വിട്ട് പോയിട്ടില്ല. ഫ്ലവറായിട്ട് എനിക്ക് വേണ്ടി പീസായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറയും. ഇതിങ്ങനെ തന്നെ ഒരു 5-6 ദിവസം വെയിലത്ത് വെച്ച്, 5-6 വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി, ഒത്തിരി പൊടിഞ്ഞു ഉണങ്ങാൻ പാടില്ല. കുറച്ച് അത്യാവശ്യത്തിന് ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് ഇതും ഉണക്കും. ഇത് ഉണക്കി കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഇത് തല്ലി പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പരിപ്പ് എടുക്കാൻ പറ്റും. ആ പരിപ്പ് മുഴുവനെപ്പാടെ നമ്മൾ കൊടുക്കും. പിന്നെ ചിലത് കേടുണ്ടാവും. കേട് നമ്മൾ ബദല എന്ന് പറയട്ടെ, അത് നമുക്ക് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും ടാറ്റാ ബൈ, ലവ് യു ഓൾ.